റിപ്പയർ എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേടുപാട് സംഭവിച്ച വസ്തുക്കളെ പഴയ സ്ഥിതിയിലാക്കുന്നതിനെയാണ് റിപ്പയർ എന്ന് പറയുന്നത്. വാഷ് ബേസിൻ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. മുമ്പുള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ വാഷ് ബേസിൻ എങ്ങനെ ഉറപ്പിക്കാമെന്ന് ചർച്ച ചെയ്തു. ഈ ക്ലാസ്സിൽ നമ്മൾ വാഷ് ബേസിനിൽ ഉണ്ടാകുന്ന തടസ്സം, ചോർച്ചയുള്ള വാഷ് ബേസിൻ, ചോർച്ചയുള്ള പില്ലർ ട്രാപ്പ്, കറങ്ങിക്കൊണ്ടിരിക്കുന്ന പില്ലർ ട്രാപ്പ് ഹെഡ്, വാഷ് ബേസിനിലെ വെള്ളം ഒഴുക്കാത്ത പില്ലർ ട്രാപ്പ് എന്നിവ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് പഠിക്കാം. ഈ ക്ലാസ് നോക്കി നമുക്ക് എങ്ങനെ ഇത് റിപ്പയർ ചെയ്യാമെന്ന് പഠിക്കാം. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഷ് ബേസിൻ എങ്ങനെ റിപ്പയർ ചെയ്യാം, അതിനാവശ്യമായ ഉപകരണങ്ങളും വസ്തുക്കളും എന്തെല്ലാം എന്നിവയാണ്. പണിക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും എടുക്കുക. തടസ്സമുള്ള വാഷ് ബേസിൻ റിപ്പയർ ചെയ്യാൻ അഡ്ജസ്റ്റബിൾ സ്പാനറും ഹാക്സോ ബ്ലേഡും നമുക്ക് ആവശ്യം വരും. തടസ്സമുള്ള വാഷ് ബേസിൻ എങ്ങനെ ശരിയാക്കാമെന്ന് നമുക്ക് പഠിക്കാം. സ്വാഗതം. വാഷ് ബേസിനിലെ തടസ്സം നീക്കുന്നത് എങ്ങനെയെന്ന് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. വാഷ് ബേസിനിൽ തടസ്സം ഉണ്ടായിരിക്കുകയാണ്. റിപ്പയർ ചെയ്യുന്നതിന് ആവശ്യമുള്ള ഉപകരണങ്ങൾ എടുക്കുക. ഉപകരണങ്ങളായ അഡ്ജസ്റ്റബിൾ സ്പാനറും ഹാക്സോ ബ്ലേഡും മാത്രം മതിയാകും. നമുക്ക് റിപ്പയറിംഗ് തുടങ്ങാം. ആദ്യമായി വാഷ് ബേസിനിന്റെ അടിയിൽ ബക്കറ്റ് വയ്ക്കുക. വാഷ് ബേസിൻ ബൗളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം കളയാൻ വാഷ് ബേസിനിന്റെ അടിയിലുള്ള പി ട്രാപ്പിലെ ക്ലീൻ ഔട്ട് ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഊരി മാറ്റുക. ഭക്ഷണാവശിഷ്ടങ്ങളാണ് പി ട്രാപ്പിൽ തടസ്സമുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പി ട്രാപ്പ് വൃത്തിയാക്കാം. ആവശ്യമെങ്കിൽ ഒരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് വൃത്തിയാക്കുക. ഡ്രെയിനേജ് പൈപ്പുമായി ബന്ധിച്ചിരിക്കുന്ന പി ട്രാപ്പിന്റെ ഔട്ട്ലെറ്റ് അറ്റം ഊരി മാറ്റുക. ഡ്രെയിനേജ് പൈപ്പിൽ അടഞ്ഞിരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഡ്രെയിനേജ് പൈപ്പും വൃത്തിയാക്കണം. വേസ്റ്റ് കപ്ലിംഗുമായി ഘടിപ്പിച്ചിട്ടുള്ള പി ട്രാപ്പിന്റെ ഇൻലെറ്റ് അറ്റം ഊരി മാറ്റുക. പി ട്രാപ്പ് വൃത്തിയാക്കാം. പി ട്രാപ്പിൽ അടിഞ്ഞിരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പി ട്രാപ്പ് വൃത്തിയാക്കിയ സ്ഥിതിക്ക് അതിനെ വാഷ് ബേസിനിൽ തിരികെ ഘടിപ്പിക്കാം. വേസ്റ്റ് കപ്ലിങ്ങിന്റെ
മെയിൽ ത്രെഡുകളിൽ ടെഫ്ലോൺ ടേപ്പ് ചുറ്റുക. ജോയിന്റിൽ ചോർച്ച ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി പി ട്രാപ്പിന്റെ ഇൻലെറ്റ് അറ്റം വേസ്റ്റ് കപ്ലിങ്ങിലും പി ട്രാപ്പിന്റെ ഔട്ട്ലെറ്റ് അറ്റം ഡ്രെയിനേജ് പൈപ്പിലും ഘടിപ്പിക്കാം. വാഷ് ബേസിൻ ബൗളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇനിയുമുണ്ടെങ്കിൽ അവയെ നീക്കേണ്ടതാണ്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളി നീക്കാൻ ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ മതി. ഡ്രെയിൻ ദ്വാരത്തിലൂടെയും ക്ലീൻ ഔട്ടിൽ നിന്നും പുറത്തേക്കും ജലം ശരിയായി ഒഴുകുന്നുണ്ടോ എന്ന് പില്ലർ ടാപ്പ് തുറന്ന് നോക്കുക. വെള്ളം തടസ്സമില്ലാതെ ഡ്രെയിൻ ദ്വാരത്തിലൂടെ ഒഴുകുന്നതിനാൽ പി ട്രാപ്പിൽ ക്ലീൻ ഔട്ട് വീണ്ടും വെച്ച് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് മുറുക്കാം. ഒരിക്കൽ കൂടി പില്ലർ ടാപ്പ് തുറന്ന് വെള്ളം തടസ്സമില്ലാതെ ഒഴുകുന്നുണ്ടോ എന്ന് നോക്കുക. കണ്ടോ, ഇപ്പോൾ ഒരു തടസ്സവുമില്ല. ഡ്രെയിൻ ദ്വാരത്തിലൂടെ ജലം തടസ്സമില്ലാതെ ഒഴുകുന്നു. നമ്മളിപ്പോൾ വാഷ് ബേസിന്റെ തടസ്സം വിജയകരമായി നീക്കിയിരിക്കുന്നു. കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ 12 എളുപ്പ വഴികളിലൂടെ നമുക്ക് ഓർത്തു നോക്കാം. 1. ആദ്യമായി വാഷ് ബേസിനടിയിൽ ബക്കറ്റ് വയ്ക്കുക. 2. വാഷ് ബേസിൻ ബൗളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം കളയാൻ വാഷ് ബേസിന്റെ അടിയിലുള്ള പി ട്രാപ്പിലെ ക്ലീൻ ഔട്ട് ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ഊരിമാറ്റുക. 3. ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പി ട്രാപ്പ് വൃത്തിയാക്കുക. 4. ഡ്രെയിനേജ് പൈപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പി ട്രാപ്പിന്റെ ഔട്ട്ലെറ്റിന്റെ അറ്റം ഊരിമാറ്റി വൃത്തിയാക്കുക. 5. വേസ്റ്റ് കപ്ലിങ്ങുമായി ഘടിപ്പിച്ചിട്ടുള്ള പി ട്രാപ്പിന്റെ ഇൻലെറ്റിന്റെ അറ്റം ഊരിമാറ്റി പി ട്രാപ്പ് വൃത്തിയാക്കുക. 6. വേസ്റ്റ് കപ്ലിങ്ങിന്റെ മെയിൽ ത്രെഡുകളിൽ ടെഫ്ലോൺ ടേപ്പ് ചുറ്റിയാൽ ജോയിന്റിൽ ചോർച്ച ഉണ്ടാകില്ല. 7. പി ട്രാപ്പിന്റെ ഇൻലെറ്റ് അറ്റം വേസ്റ്റ് കപ്ലിങ്ങിലും പി ട്രാപ്പിന്റെ ഔട്ട്ലെറ്റിന്റെ അറ്റം ഡ്രെയിനേജ് പൈപ്പിലും ഘടിപ്പിക്കുക. 8. വാഷ് ബേസിൻ ബൗളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇനിയുമുണ്ടെങ്കിൽ അവയെ നീക്കുക. ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളി നീക്കാവുന്നതാണ്. 9. ഡ്രെയിൻ ദ്വാരത്തിലൂടെയും ക്ലീൻ ഔട്ടിൽ നിന്നും പുറത്തേക്കും ജലം ശരിയായി ഒഴുകുന്നുണ്ടോ എന്ന് നോക്കാൻ പില്ലർ ട്രാപ്പ് തുറക്കുക. 10. പി ട്രാപ്പിൽ ക്ലീൻ ഔട്ട് വീണ്ടും വെച്ച് അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് മുറുക്കുക. 11. ഒന്നുകൂടി പില്ലർ ടാപ്പ് തുറന്ന് വെള്ളം തടസ്സമില്ലാതെ ഒഴുകുന്നുണ്ടോ എന്ന് നോക്കുക. 12. ഇപ്പൊ തടസ്സമില്ല. ഡ്രെയിൻ ദ്വാരത്തിലൂടെ ജലം തടസ്സമില്ലാതെ ഒഴുകുന്നു. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചോർച്ചയുള്ള വാഷ് ബേസിൻ എങ്ങനെ നന്നാക്കാം എന്നാണ്. പണിക്കാവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും എടുക്കുക. ചോർച്ചയുള്ള വാഷ് ബേസിൻ നന്നാക്കാൻ ഹാക്സോ ബ്ലേഡ്, സിലിക്കൺ സീലന്റ് ഗൺ എന്നീ ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമാണ്. വാഷ് ബേസിൻ റിപ്പയർ, ചോർച്ച. നമസ്കാരം.
ഈ അധ്യായത്തിൽ ചോർച്ചയുള്ള ഒരു വാഷ് ബേസിൻ റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. വാഷ് ബേസിൻ ബൗളിന്റെ അടിയിലൂടെ ചോർച്ച ഉള്ളതായി കാണുന്നു. റിപ്പയർ ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും എടുക്കുക. ഹാക്സോ ബ്ലേഡ്, സിലിക്കൺ സീലന്റ് എന്നീ ഉപകരണങ്ങൾ നമുക്ക് ഈ പണിക്ക് ആവശ്യം വരും. റിപ്പയർ ചെയ്തു തുടങ്ങാം. ആദ്യമായി വാഷ് ബേസിനിന്റെ അടിയിൽ നിന്നും പി ട്രാപ്പ് മാറ്റണം. ഇത് വാഷ് ബേസിൻ ഡ്രെയിൻ ദ്വാരത്തിൽ നിന്നും വേസ്റ്റ് കപ്ലിങ്ങിനെയും അഥവാ സ്ട്രെയിനറിനെയും ബേസിൻ ബൗളിന്റെ അടിയിൽ നിന്നും റബ്ബർ വാഷറിനെയും വേർപെടുത്തും. വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്നും റബ്ബർ വാഷറിനെ ഊരി മാറ്റണം. വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്നും പഴയ ടെഫ്ലോൺ ടേപ്പ് അഴിച്ചു മാറ്റുക. ആവശ്യമെങ്കിൽ ഒരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ചുകൊള്ളൂ. വേസ്റ്റ് കപ്ലിങ്ങിലുള്ള വക്കിന്റെ അടിയിൽ സിലിക്കൺ സീലന്റ് ഇടുക. അതിനടിയിൽ റബ്ബർ വാഷർ ഉള്ളതുകൊണ്ട് റബ്ബർ വാഷറിന്റെ സിലിക്കൺ സീലന്റ് ഇടുക. സിലിക്കൺ സീലന്റ് തേച്ച വേസ്റ്റ് കപ്ലിംഗ് ഡ്രെയിൻ ദ്വാരത്തിൽ വെച്ച് ഉറപ്പിക്കുക. വാഷ് ബേസിന്റെ അടിയിൽ നിന്നും വേസ്റ്റ് കപ്ലിംഗിലേക്കുള്ള റബ്ബർ വാഷറിൽ സിലിക്കൺ സീലന്റ് തേക്കണം. ഇനി സിലിക്കൺ സീലന്റ് തേച്ച റബ്ബർ വാഷറിനെ യഥാസ്ഥാനത്ത് വയ്ക്കുക. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് വേസ്റ്റ് കപ്ലിങ്ങിലുള്ള സിലിക്കൺ സീലന്റ് വൃത്തിയാക്കുക. വാഷ് ബേസിന്റെ അടിയിലായി കാണുന്ന വേസ്റ്റ് കപ്ലിങ്ങിന്റെ മെയിൽ ത്രെഡിൽ പുതിയ ടെഫ്ലോൺ ടേപ്പ് ചുറ്റുക. ഇനി പി ട്രാപ്പിന്റെ ഇൻലെറ്റ് അറ്റം വേസ്റ്റ് കപ്ലിങ്ങിന്റെ മെയിൽ ത്രെഡിലും ഔട്ട്ലെറ്റ് അറ്റം ഡ്രെയിനേജ് പൈപ്പ് ലൈനിലും യോജിപ്പിക്കണം. അവസാനമായി
പില്ലർ ട്രാപ്പ് തുറന്ന് ചോർച്ചയുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ ചോർച്ചയേ ഇല്ല. അതിനർത്ഥം നമ്മൾ വിജയകരമായി വാഷ് ബേസിന്റെ ചോർച്ച അടച്ചു എന്നതാണ്. കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ 11 എളുപ്പ വഴിയിലൂടെ നമുക്ക് ഓർത്തു നോക്കാം. 1. ആദ്യമായി വാഷ് ബേസിനിന്റെ അടിയിൽ നിന്നും പി ട്രാപ്പ് മാറ്റുക. ഇത് വാഷ് ബേസിൻ ഡ്രെയിൻ ദ്വാരത്തിൽ നിന്നും വേസ്റ്റ് കപ്ലിങ്ങിനെയും ബേസിന്റെ ബൗളിന്റെ അടിയിൽ നിന്നും റബ്ബർ വാഷറിനെയും വേർപെടുത്തും. 2. വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്നും റബ്ബർ വാഷറിനെ ഊരിമാറ്റുക. 3. വേസ്റ്റ് കപ്ലിങ്ങിൽ നിന്നും പഴയ ടെഫ്ലോൺ ടേപ്പ് അഴിച്ചു മാറ്റുക. 4. വേസ്റ്റ് കപ്ലിങ്ങിന്റെ വക്കിന്റെ അടിയിലുള്ള റബ്ബർ വാഷറിൽ സിലിക്കൺ സീലന്റ് ഇടുക. 5. സിലിക്കൺ സീലന്റ് തേച്ച വേസ്റ്റ് കപ്ലിംഗ് ഡ്രെയിൻ ദ്വാരത്തിൽ വെച്ച് ഉറപ്പിക്കുക. 6. വാഷ് ബേസിനിന്റെ അടിയിൽ നിന്നും വേസ്റ്റ് കപ്ലിംഗിലേക്കുള്ള റബ്ബർ വാഷറിൽ സിലിക്കൺ സീലന്റ് തേക്കുക. 7. സിലിക്കൺ സീലന്റ് തേച്ച റബ്ബർ വാഷറിനെ യഥാസ്ഥാനത്ത് വയ്ക്കുക. 8. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് വേസ്റ്റ് കപ്ലിംഗിലുള്ള സിലിക്കൺ സീലന്റ് വൃത്തിയാക്കുക. 9. വാഷ് ബേസിനിന്റെ അടിയിലായി കാണുന്ന വേസ്റ്റ് കപ്ലിംഗിന്റെ മെയിൽ ത്രെഡിൽ പുതിയ ടെഫ്ലോൺ ടേപ്പ് ചുറ്റുക. 10. പി ട്രാപ്പിന്റെ ഇൻലെറ്റ് അറ്റം വേസ്റ്റ് കപ്ലിംഗിന്റെ മെയിൽ ത്രെഡിലും ഔട്ട്ലെറ്റ് അറ്റം ഡ്രെയിനേജ് പൈപ്പ് ലൈനിലും തിരുകുക. 11. അവസാനമായി പില്ലർ ടാപ്പ് തുറന്ന് ചോർച്ചയുണ്ടോ എന്ന് നോക്കുക. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഷ് ബേസിനിന്റെ ചോർച്ചയുള്ള പില്ലർ ടാപ്പ് എങ്ങനെ നന്നാക്കാം എന്നതാണ്. പണിക്കാവശ്യമുള്ള ഉപകരണങ്ങളും വസ്തുക്കളും എടുത്തു വയ്ക്കുക. ഹാക്സോ ബ്ലേഡ്, സ്ക്രൂ ഡ്രൈവർ, അഡ്ജസ്റ്റബിൾ പ്ലെയർ, ഡബിൾ എൻഡ് സ്പാനർ, പൈപ്പ് റെഞ്ച്, പുതിയ റബ്ബർ വാഷർ എന്നീ ഉപകരണങ്ങൾ ആവശ്യമാണ്. വാഷ് ബേസിൻ റിപ്പയർ, ചോർച്ചയുള്ള പില്ലർ ടാപ്പ്. സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വാഷ് ബേസിനിന്റെ ചോർച്ചയുള്ള പില്ലർ ടാപ്പ് റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കാൻ പോകുന്നു. മുറുക്കി അടച്ചിട്ടും പില്ലർ ടാപ്പിൽ ചോർച്ചയുള്ളതായി ഇവിടെ കാണുന്നു. പില്ലർ ടാപ്പിന്റെ അകത്തുള്ള റബ്ബർ വാഷർ തേഞ്ഞു പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. റിപ്പയറിന് ആവശ്യമുള്ള ഉപകരണങ്ങളും വസ്തുക്കളും എടുത്തു വയ്ക്കാം. ഹാക്സോ ബ്ലേഡ്, സ്ക്രൂ ഡ്രൈവർ, അഡ്ജസ്റ്റബിൾ പ്ലെയർ, ഡബിൾ എൻഡ് സ്പാനർ, പൈപ്പ് റെഞ്ച് എന്നീ ഉപകരണങ്ങളും വസ്തുവായ പുതിയ റബ്ബർ വാഷറും എടുക്കണം. ആദ്യം പില്ലർ ടാപ്പിലേക്കുള്ള ജലവിതരണം നിർത്താൻ പുറത്തുള്ള ആംഗിൾ വാൽവ് അടയ്ക്കുക. ഇനി ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പില്ലർ ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കുക. കൂടാതെ ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും നീക്കുക. അപ്പോൾ കവറിന്റെ അടിയിലുള്ള സ്ക്രൂ കാണാൻ കഴിയും. പില്ലർ ടാപ്പിന്റെ ഹെഡിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ക്രൂ നീക്കിയ ശേഷം ഹെഡും നീക്കണം.
ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റേണ്ടതാണ്. ആ സമയത്ത് പില്ലർ ടാപ്പിനെ പൈപ്പ് റിൻച്ച് കൊണ്ട് പിടിക്കുക. അതിനാൽ പില്ലർ ടാപ്പ് അനങ്ങാതെ നിൽക്കും. പില്ലർ ടാപ്പിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ പില്ലർ ടാപ്പിൻ്റെയും പൈപ്പ് റിൻച്ചിൻ്റെയും ഇടയിൽ തുണി തിരുകുക. സ്പിൻഡിലിന്റെ അറ്റത്തുള്ള റബ്ബർ വാഷർ തേഞ്ഞു പോയിരിക്കുന്നു. കണ്ടില്ലേ? നമ്മൾ നേരത്തെ ഊഹിച്ചത് ശരിയാണ്. പഴയ റബ്ബർ വാഷറിനെ മാറ്റുന്നതിന് അഡ്ജസ്റ്റബിൾ പ്ലെയർ ഉപയോഗിച്ച് നട്ട് ഊരിയെടുക്കണം. എന്നിട്ട് ഹാക്സോ ബ്ലേഡ് കൊണ്ട് റബ്ബർ വാഷർ മാറ്റി പുതിയ വാഷർ വയ്ക്കുക. സ്പിൻഡിലിൽ നട്ട് തിരികെ വെച്ച് പ്ലെയർ ഉപയോഗിച്ച് മുറുക്കേണ്ടതാണ്. കൂടുതൽ മുറുകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. പില്ലർ ടാപ്പ് ബോഡിയിൽ സ്പിൻഡിൽ വയ്ക്കാൻ പോകുന്നതിന് മുൻപ് സ്പിൻഡിൽ തുറന്നിരിക്കുകയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ പില്ലർ ടാപ്പ് ബോഡിയിൽ സ്പിൻഡിൽ ശരിക്കും വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഓറിംഗ് യഥാസ്ഥാനത്താണെന്നും ഉറപ്പുവരുത്തണം. അല്ലെങ്കിലോ പിന്നെയും ചോർച്ചയുണ്ടാവും. ഇനി പില്ലർ ടാപ്പ് ബോഡിയിൽ സ്പിൻഡിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് മുറുക്കുക. ഈ സമയത്ത് ടാപ്പ് ബോഡിയെ പൈപ്പ് റെഞ്ച് ഉപയോഗിച്ച് മുറുകെ പിടിക്കേണ്ടതാണ്. നേരത്തെ ചെയ്തതുപോലെ പൈപ്പ് റെഞ്ചിന്റെയും ടാപ്പ് ബോഡിയുടെയും ഇടയിൽ തുണി തിരുകി ടാപ്പ് ബോഡിയെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഇനി പില്ലർ ടാപ്പിന്റെ ഹെഡ് ടാപ്പ് ബോഡിയിൽ വയ്ക്കുക. സ്ക്രൂ തിരുകി സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മുറുക്കുക. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് മുറുക്കുക. ചോർച്ച അടഞ്ഞോ എന്നറിയാൻ ആംഗിൾ വാൽവ് തുറക്കുക. പില്ലർ ടാപ്പ് തുറന്ന് അതിനെ മുഴുവനായി അടച്ച് ടാപ്പിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നോക്കിയോ? ഇല്ല. മുറുകെ അടയ്ക്കുമ്പോൾ ടാപ്പിൽ നിന്നും വെള്ളം വീഴുന്നില്ല. അതിനർത്ഥം നമ്മളിപ്പോൾ വിജയകരമായി ചോർച്ചയുള്ള പില്ലർ ടാപ്പ് റിപ്പയർ ചെയ്തിരിക്കുന്നു എന്നാണ്. മനസ്സിലായല്ലോ? കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ 15 എളുപ്പ വഴിയിലൂടെ നമുക്ക് ഒന്നോർത്തു നോക്കാം. 1. പില്ലർ ടാപ്പിലേക്കുള്ള ജലവിതരണം നിർത്താൻ പുറത്തുള്ള ആംഗിൾ വാൽവ് അടയ്ക്കുക. 2. ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച്
പില്ലർ ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കുക. കൂടാതെ ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും നീക്കുക. 3. പില്ലർ ടാപ്പിന്റെ ഹെഡിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ക്രൂ നീക്കിയ ശേഷം ഹെഡും നീക്കുക. 4. ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റുക. 5. സ്പിൻഡിലിന്റെ അറ്റത്തുള്ള റബ്ബർ വാഷർ തേഞ്ഞുപോയിരിക്കുന്നു. 6. പഴയ റബ്ബർ വാഷറിനെ മാറ്റുന്നതിന് അഡ്ജസ്റ്റബിൾ പ്ലെയർ ഉപയോഗിച്ച് നട്ട് ഊരുക. 7. പിന്നീട് ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് റബ്ബർ വാഷർ മാറ്റി പുതിയ വാഷർ വയ്ക്കുക. 8. സ്പിൻഡിലിൽ നട്ട് തിരികെ വെച്ച് പ്ലെയർ ഉപയോഗിച്ച് മുറുക്കുക. 9. പില്ലർ ടാപ്പ് ബോഡിയിൽ സ്പിൻഡിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് മുറുക്കുക. 10. പില്ലർ ടാപ്പിന്റെ ഹെഡ് ടാപ്പ് ബോഡിയിൽ വയ്ക്കുക. 11. സ്ക്രൂ തിരികെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മുറുക്കുക. 12. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് മുറുക്കുക. 13. ആംഗിൾ വാൽവ് തുറക്കുക. 14. പില്ലർ ടാപ്പ് തുറന്ന് അതിനെ മുഴുവനായി അടച്ച് ടാപ്പിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. 15. മുറുകെ അടയ്ക്കുമ്പോൾ ടാപ്പിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നില്ല. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഷ് ബേസിനിന്റെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പില്ലർ ടാപ്പ് ഹെഡ് എങ്ങനെ നന്നാക്കാം എന്നതാണ്. പണിക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ എടുക്കുക. ഹാക്സോ ബ്ലേഡ്, സ്ക്രൂ ഡ്രൈവർ, അഡ്ജസ്റ്റബിൾ പ്ലെയറുകൾ, ഡബിൾ എൻഡ് സ്പാനർ, പൈപ്പ് റെഞ്ച്, ഒരു പുതിയ സ്പിൻഡിൽ എന്നിവ എടുക്കുക. സ്വാഗതം. ഈ അധ്യായത്തിൽ വാഷ് ബേസിന്റെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പില്ലർ ടാപ്പ് ഹെഡ് റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കാൻ പോകുന്നു. ടാപ്പ് അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് പില്ലർ ടാപ്പ് ചോരുന്നുണ്ട്. ഘടികാര ദിശയിൽ തിരിക്കുമ്പോൾ പില്ലർ ടാപ്പ് ഹെഡ് അടയുന്നതിന് പകരം നിർത്താതെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പില്ലർ ടാപ്പിന്റെ അകത്തുള്ള കേടായ സ്പിൻഡിലായിരിക്കും ഇതിന് കാരണം. റിപ്പയറിന് ആവശ്യമുള്ള ഉപകരണങ്ങളും വസ്തുക്കളും എടുക്കുക. ഹാക്സോ ബ്ലേഡ്, സ്ക്രൂ ഡ്രൈവർ, അഡ്ജസ്റ്റബിൾ പ്ലെയറുകൾ, ഡബിൾ എൻഡ് സ്പാനർ, പൈപ്പ് റെഞ്ച് എന്നീ ഉപകരണങ്ങളും വസ്തുവായ ഒരു പുതിയ സ്പിൻഡിലും എടുക്കുക. ആദ്യമായി പില്ലർ ടാപ്പിലേക്കുള്ള ജലവിതരണം നിർത്താൻ ആംഗിൾ വാൽവ് അടയ്ക്കുക. ഇനി ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പില്ലർ ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കുക. ബ്ലൂ പ്ലാസ്റ്റിക് വാഷർ നീക്കുക. അപ്പോൾ കവറിന്റെ അടിയിലുള്ള സ്ക്രൂ കാണാൻ കഴിയും. പില്ലർ ടാപ്പിന്റെ ഹെഡിന്റെ മുകളിലുള്ള സ്ക്രൂ ഇളക്കുക. അതിനുശേഷം ഹെഡ് മാറ്റാം. ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റുക. ഈ സമയത്ത് അനങ്ങാതിരിക്കാൻ പില്ലർ ടാപ്പിനെ പൈപ്പ് റെഞ്ച് കൊണ്ട് മുറുകെ പിടിക്കുക. പില്ലർ ടാപ്പിന് കേട് സംഭവിക്കാതിരിക്കാൻ പില്ലർ ടാപ്പിന്റെയും പൈപ്പ് റെഞ്ചിന്റെയും ഇടയിൽ തുണി തിരുകുക.
പഴയ സ്പിൻഡിൽ മാറ്റി പുതിയ സ്പിൻഡിൽ വയ്ക്കുക. പുതിയ സ്പിൻഡിൽ പില്ലറ്റ് ടാപ്പ് ബോഡിയിൽ വയ്ക്കുന്നതിന് മുൻപ് സ്പിൻഡിൽ തുറന്നിരിക്കുകയാണെന്ന് ഉറപ്പാക്കുക. എന്നാൽ മാത്രമേ പില്ലറ്റ് ടാപ്പ് ബോഡിയിൽ അത് ഉറപ്പിക്കാൻ കഴിയൂ. ഓ റിംഗ് യഥാസ്ഥാനത്താണെന്ന് ഉറപ്പാക്കുക, അല്ലെങ്കിൽ വീണ്ടും ചോർച്ചയുണ്ടാകും. സ്പിൻഡിലിനെ പില്ലറ്റ് ടാപ്പ് ബോഡിയിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ വെച്ച് മുറുക്കുക. ഈ സമയത്ത് ടാപ്പ് ബോഡിയെ പൈപ്പ് റെഞ്ച് വെച്ച് മുറുകെ പിടിക്കുക. നേരത്തെ ചെയ്തതുപോലെ പൈപ്പ് റെഞ്ചിന്റെയും പില്ലറ്റ് ടാപ്പിന്റെയും ഇടയിൽ തുണി തിരുകി ടാപ്പ് ബോഡിയെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇനി പില്ലറ്റ് ടാപ്പിന്റെ ഹെഡ് ടാപ്പ് ബോഡിയുടെ മുകളിൽ വയ്ക്കുക. സ്ക്രൂ തിരുകി സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറുക്കുക. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് മുറുക്കുക. ചോർച്ച അടഞ്ഞോ പില്ലറ്റ് ടാപ്പിന്റെ ഹെഡ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നറിയാൻ ആംഗിൾ വാൽവ് തുറക്കുക. പില്ലറ്റ് ടാപ്പ് തുറന്ന് അതിനെ മുഴുവനായി അടയ്ക്കാൻ ശ്രമിച്ച് ടാപ്പിൽ ഇപ്പോഴും ചോർച്ചയുണ്ടോ എന്ന് നോക്കുക. അതെ, നമുക്ക് ടാപ്പ് അടയ്ക്കാൻ കഴിയുന്നുണ്ട്. പില്ലറ്റ് ടാപ്പിന്റെ ഹെഡ് നിർത്താതെ തിരിയുന്നുമില്ല. അത് ചോർച്ച അടയ്ക്കുകയും ചെയ്യും. നമ്മൾ വിജയകരമായി വാഷ് ബേസിനിന്റെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പില്ലറ്റ് ടാപ്പ് ഹെഡ് റിപ്പയർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പാഠഭാഗം ആസ്വദിച്ചെന്ന് കരുതുന്നു. നന്ദി. കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ 12 എളുപ്പ വഴിയിലൂടെ നമുക്കൊന്ന് ഓർത്തു നോക്കാം. 1. പില്ലറ്റ് ടാപ്പിലേക്കുള്ള ജലവിതരണം നിർത്താൻ ആംഗിൾ വാൽവ് അടയ്ക്കുക. 2. ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പില്ലറ്റ് ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കുക. കൂടാതെ ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും നീക്കുക. 3. പില്ലറ്റ് ടാപ്പിന്റെ ഹെഡിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന സ്ക്രൂ നീക്കിയ ശേഷം ഹെഡും നീക്കുക. 4. ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റുക. 5. പഴയ സ്പിൻഡിൽ മാറ്റി പുതിയ സ്പിൻഡിൽ വയ്ക്കുക. 6. സ്പിൻഡിലിനെ പില്ലറ്റ് ടാപ്പ് ബോഡിയിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ വെച്ച് മുറുക്കുക. 7. പില്ലറ്റ് ടാപ്പിന്റെ ഹെഡ് ടാപ്പ് ബോഡിയുടെ മുകളിൽ വയ്ക്കുക. 8. സ്ക്രൂ തിരുകി സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറുക്കുക. 9. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് മുറുക്കുക. 10. ആംഗിൾ വാൽവ് തുറക്കുക. 11. പില്ലറ്റ് ടാപ്പ് തുറന്ന് അതിനെ മുഴുവനായി അടച്ച് ടാപ്പിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. 12. നമുക്ക് ടാപ്പ് അടയ്ക്കാൻ കഴിയുന്നുണ്ട്. പില്ലറ്റ് ടാപ്പിന്റെ ഹെഡ് നിർത്താതെ തിരിയുന്നുമില്ല. അത് ചോർച്ച അടയ്ക്കുകയും ചെയ്യും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഷ് ബേസിനിന്റെ വെള്ളം ഒഴുകാത്ത പില്ലറ്റ് ടാപ്പ് എങ്ങനെ നന്നാക്കാം എന്നതാണ്. റിപ്പയറിന് ആവശ്യമുള്ള ഉപകരണങ്ങളും വസ്തുക്കളും എടുക്കുക. സ്ക്രൂ ഡ്രൈവർ,
അഡ്ജസ്റ്റബിൾ പ്ലെയർ, ഹാക്സോ ബ്ലേഡ്, പൈപ്പ് റെഞ്ച്, ഡബിൾ എൻഡ് സ്പാനർ, അഡ്ജസ്റ്റബിൾ സ്പാനർ എന്നീ ഉപകരണങ്ങളും വസ്തുവായ ഒരു GI വയറും എടുക്കുക. വാഷ് ബേസിൻ റിപ്പയർ. പില്ലർ ടാപ്പിലൂടെ ജലം ഒഴുകുന്നില്ല. നമസ്കാരം. വാഷ് ബേസിനിലെ വെള്ളം ഒഴുകാത്ത പില്ലർ ടാപ്പ് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നാണ് ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. പില്ലർ ടാപ്പ് തുറന്നിട്ടും ടാപ്പിലൂടെ ജലം ഒഴുകുന്നില്ല എന്ന് ഇവിടെ നമുക്ക് കാണാം. എവിടെയോ ഒരു തടസ്സമുണ്ടായിരിക്കുന്നു. റിപ്പയറിന് ആവശ്യമുള്ള ഉപകരണങ്ങളും വസ്തുക്കളും ആദ്യം നമുക്ക് എടുത്തു വയ്ക്കാം. സ്ക്രൂ ഡ്രൈവർ, അഡ്ജസ്റ്റബിൾ പ്ലെയർ, ഹാക്സോ ബ്ലേഡ്, പൈപ്പ് റെഞ്ച്, ഡബിൾ എൻഡ് സ്പാനർ, അഡ്ജസ്റ്റബിൾ സ്പാനർ തുടങ്ങിയ ഉപകരണങ്ങളും വസ്തുവായ ഒരു GI വയറും എടുക്കാം. പില്ലർ ടാപ്പ് സ്പൗട്ടിലുള്ള സ്ക്രീനർ തടസ്സപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം നമുക്ക് നോക്കാം. GI വയർ തിരുകി തടസ്സം നീക്കാൻ ശ്രമിക്കാം. ഇനി ടാപ്പ് തുറന്ന് വെള്ളം ഒഴുകുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലല്ലോ, വെള്ളം ഒഴുകുന്നില്ല. അതിനർത്ഥം തടസ്സം സ്ക്രീനറിൽ അല്ല എന്നാണ്. ഇനി ആംഗിൾ വാൽവിൽ നിന്നും വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാം. അതിനായി ആംഗിൾ വാൽവിൻ്റെ ഔട്ട്ലെറ്റിൽ ഘടിപ്പിച്ചിട്ടുള്ള ഹോസ് പൈപ്പ് റെഞ്ച് ഉപയോഗിച്ച് നീക്കി ആംഗിൾ വാൽവ് തുറക്കുക. കണ്ടോ, വെള്ളം ഒഴുകുന്നുണ്ട്. അതിനർത്ഥം തടസ്സം ആംഗിൾ വാൽവിൽ അല്ല, ഹോസ് പൈപ്പിൽ എന്നതാണ്. ഹോസ് പൈപ്പ് വൃത്തിയാക്കാൻ പില്ലർ ടാപ്പിൽ യോജിപ്പിച്ചിരിക്കുന്ന ഹോസ് പൈപ്പിന്റെ അറ്റം എടുക്കേണ്ടതുണ്ട്. അതിനായി പില്ലർ ടാപ്പ് തുറക്കേണ്ടതാണ്. ആദ്യം ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പില്ലർ ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കണം. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും ഊരിമാറ്റണം. അപ്പോൾ കവറിന്റെ അടിയിലുള്ള സ്ക്രൂ നമുക്ക് കാണാം. പില്ലർ ടാപ്പ് ഹെഡിന്റെ മുകളിലുള്ള സ്ക്രൂ അഴിച്ച് ഹെഡ് മാറ്റാം. ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റുക. ആ സമയത്ത് പില്ലർ ടാപ്പിനെ പൈപ്പ് റെഞ്ച് കൊണ്ട് പിടിക്കേണ്ടതാണ്. അതിനാൽ പില്ലർ ടാപ്പ് അനങ്ങാതെ നിൽക്കും. പില്ലർ ടാപ്പിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ പില്ലർ ടാപ്പിൻ്റെയും പൈപ്പ് റെഞ്ചിൻ്റെയും ഇടയിൽ ഒരു തുണി കഷ്ണം തിരികെ വയ്ക്കുക. തുറന്ന് പില്ലർ ടാപ്പ് ബോഡിയുടെ മുകളിലൂടെ GI പൈപ്പ് തിരുകി ഹോസ് പൈപ്പിന്റെ മറ്റേ അറ്റത്തുകൂടെ പുറമേ എത്തിക്കുക. ഹോസ് പൈപ്പിലൂടെ GI വയറിനെ 3-4 വട്ടം കുത്തി ഇളക്കി തടസ്സം നീക്കാൻ ശ്രമിക്കേണ്ടതാണ്. തടസ്സം നീക്കാൻ ഹോസ് പൈപ്പിനകത്തേക്ക് ഊതുകയും ചെയ്യാം. തടസ്സം ഉറച്ചിരിക്കുകയാണെങ്കിൽ
ഹോസ് പൈപ്പിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയും ചെയ്യാം. അത് ഹോസ് പൈപ്പിനകത്തുള്ള തടസ്സം നീക്കാൻ സഹായിക്കും. ഇനി ഹോസ് പൈപ്പിന്റെ അറ്റം ആംഗിൾ വാൽവ് ഔട്ട്ലെറ്റിൽ യോജിപ്പിച്ച് അഡ്ജസ്റ്റബിൾ സ്പാനർ വെച്ച് മുറുക്കണം. ആംഗിൾ വാൽവ് തുറന്ന് ഹോസ് പൈപ്പിലെ തടസ്സം നീങ്ങിയിട്ടുണ്ടെന്ന് പരിശോധിച്ചുകൊള്ളൂ. അതെ, തുറന്ന ടാപ്പ് ബോഡിയിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഇപ്പോൾ സ്പിൻഡിലിനെ ടാപ്പ് ബോഡിയിൽ തിരികെ യോജിപ്പിക്കേണ്ട സമയമായി. പക്ഷെ സ്പിൻഡിലിനെ പില്ലർ ടാപ്പ് ബോഡിയുടെ ഉള്ളിൽ വയ്ക്കുന്നതിന് മുൻപ് സ്പിൻഡിൽ തുറന്നിരിക്കുകയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതിനെ പില്ലർ ടാപ്പ് ബോഡിയിൽ ഉറപ്പിക്കാൻ കഴിയൂ. ഇനി സ്പിൻഡിലിനെ പില്ലർ ടാപ്പ് ബോഡിയുടെ ഉള്ളിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് മുറുക്കാം. ഈ സമയത്ത് ടാപ്പ് ബോഡിയെ പൈപ്പ് റെഞ്ച് വെച്ച് പിടിച്ചിരിക്കണം. നേരത്തെ ചെയ്തതുപോലെ പില്ലർ ടാപ്പിന് കേടുണ്ടാകാതിരിക്കാൻ പില്ലർ ടാപ്പിന്റെയും പൈപ്പ് റെഞ്ചിന്റെയും ഇടയിൽ തുണി കഷ്ണം തിരുകുക. പില്ലർ ടാപ്പ് ഹെഡ് ടാപ്പ് ബോഡിയുടെ മുകളിൽ വയ്ക്കുക. സ്ക്രൂ തിരുകി സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറുക്കുക. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് ഉറപ്പിക്കുക. വെള്ളം ശരിയായി ഒഴുകുന്നുണ്ടോ എന്ന് നോക്കാൻ വാഷ് ബേസിനിന്റെ പില്ലർ ടാപ്പ് തുറന്നാൽ മതി. തുറന്നുള്ളൂ. കണ്ടോ, ഇപ്പോൾ വെള്ളം ശരിയായി ഒഴുകുന്നുണ്ട്. നമ്മൾ ബേസിനിലെ വെള്ളം ഒഴുകാത്ത പില്ലർ ടാപ്പ് പൂർണ്ണമായും റിപ്പയർ ചെയ്തു കഴിഞ്ഞു. കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ 16 എളുപ്പ വഴിയിലൂടെ നമുക്കൊന്ന് ഓർത്തു നോക്കാം. 1. പില്ലർ ടാപ്പ് സ്പൗട്ടിലുള്ള സ്ക്രീനർ തടസ്സപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കുക. GI വയർ തിരുകി തടസ്സം നീക്കാൻ ശ്രമിക്കുക. ഇനി ടാപ്പ് തുറന്ന് ജലം ഒഴുകുന്നുണ്ടോ എന്ന് നോക്കാം. ഇല്ല, ഒഴുകുന്നില്ല. അതിനർത്ഥം തടസ്സം സ്ക്രീനറിൽ അല്ല എന്നാണ്. 2. ഇനി ആംഗിൾ വാൽവിൽ നിന്നും വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കുക. അതിനായി ഹോസ് പൈപ്പ് മാറ്റി ആംഗിൾ വാൽവ് തുറക്കുക. അതെ, വെള്ളം ഒഴുകുന്നുണ്ട്. അതിനർത്ഥം തടസ്സം ആംഗിൾ വാൽവിൽ അല്ല, ഹോസ് പൈപ്പിൽ ആണ് എന്നതാണ്. 3. ഹോസ് പൈപ്പ് വൃത്തിയാക്കാൻ പില്ലർ ടാപ്പിൽ യോജിപ്പിച്ചിരിക്കുന്ന ഹോസ് പൈപ്പിന്റെ അറ്റം എടുക്കേണ്ടതുണ്ട്. അതിനായി പില്ലർ ടാപ്പ് തുറക്കണം. ഹാക്സോ ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് പില്ലർ ടാപ്പ് ഹെഡിന്റെ കവർ തുറക്കുക. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും ഊരിമാറ്റുക. 4. പില്ലർ ടാപ്പ് ഹെഡിന്റെ മുകളിലുള്ള സ്ക്രൂ അഴിച്ച് ഹെഡ് മാറ്റുക. 5. ഡബിൾ എൻഡ് സ്പാനർ ഉപയോഗിച്ച് സ്പിൻഡിൽ മാറ്റുക.
6. തുറന്ന പില്ലറ്റ് ടാപ്പ് ബോഡിയുടെ മുകളിലൂടെ GI പൈപ്പ് തിരുകി ഹോസ് പൈപ്പിന്റെ മറ്റേ അറ്റത്തുകൂടെ പുറമേ എത്തിക്കുക. ഹോസ് പൈപ്പിലൂടെ GI വയറിനെ 3-4 വട്ടം കുത്തിയിളക്കി തടസ്സം നീക്കാൻ ശ്രമിക്കുക. 7. തടസ്സം നീക്കാൻ ഹോസ് പൈപ്പിനകത്തേക്ക് ഊതുകയും ചെയ്യാവുന്നതാണ്. 8. തടസ്സം ഉറച്ചിരിക്കുകയാണെങ്കിൽ ഹോസ് പൈപ്പിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയും ചെയ്യാം. അത് ഹോസ് പൈപ്പിനകത്തുള്ള തടസ്സം നീക്കാൻ സഹായിക്കും. 9. ഇനി ഹോസ് പൈപ്പിന്റെ അറ്റം ആംഗിൾ വാൽവ് ഔട്ട്ലെറ്റിൽ യോജിപ്പിച്ച് അഡ്ജസ്റ്റബിൾ സ്പാനർ വെച്ച് മുറുക്കുക. 10. ആംഗിൾ വാൽവ് തുറന്ന് ഹോസ് പൈപ്പിലെ തടസ്സം നീങ്ങിയിട്ടുണ്ടെന്ന് പരിശോധിക്കുക. അതെ, തുറന്ന ടാപ്പ് ബോഡിയിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. 11. സ്പിൻഡിലിനെ ടാപ്പ് ബോഡിയിൽ തിരികെ യോജിപ്പിക്കേണ്ട സമയമായി. 12. സ്പിൻഡിലിനെ പില്ലറ്റ് ടാപ്പ് ബോഡിയിൽ വെച്ച് ഡബിൾ എൻഡ് സ്പാനർ വെച്ച് മുറുക്കുക. 13. പില്ലറ്റ് ടാപ്പ് ഹെഡ് ടാപ്പ് ബോഡിയുടെ മുകളിൽ വയ്ക്കുക. 14. സ്ക്രൂ തിരുകി സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറുക്കുക. 15. ബ്ലൂ പ്ലാസ്റ്റിക് വാഷറും കവറും ഹെഡിന്റെ മുകളിൽ വെച്ച് മുറുക്കുക. 16. വെള്ളം ശരിയായി ഒഴുകുന്നുണ്ടോ എന്ന് നോക്കാൻ വാഷ് ബേസിനിന്റെ പില്ലറ്റ് ടാപ്പ് തുറക്കുക. അതെ, വെള്ളം ശരിയായി ഒഴുകുന്നുണ്ട്. ശരിയായ ഉപകരണം ഉപയോഗിച്ച് ജോലിയെടുക്കുക. അങ്ങനെയല്ലെങ്കിൽ വാഷ് ബേസിനും ജലവിതരണ പൈപ്പിനും കേടുപാട് സംഭവിക്കും. ജോലി കഴിഞ്ഞാൽ ഉടൻ ഉപകരണങ്ങൾ മാറ്റിവെക്കുക. ഉപകരണങ്ങൾ തറയിൽ വയ്ക്കരുത്, അതിൽ തട്ടി വീഴാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വാഷ് ബേസിനിൽ ഉണ്ടാകുന്ന തടസ്സം ചോർച്ചയുള്ള വാഷ് ബേസിൻ, വാഷ് ബേസിനിലെ ചോർച്ചയുള്ള പില്ലർ ടാപ്പ്, കറങ്ങിക്കൊണ്ടിരിക്കുന്ന പില്ലർ ടാപ്പ് ഹെഡ്, വാഷ് ബേസിനിലെ വെള്ളമൊഴുകാത്ത പില്ലർ ടാപ്പ്, ഇവയൊക്കെ നന്നാക്കുന്നതിൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല അറിവ് നേടിയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പഠനം ആസ്വദിച്ചെന്ന് കരുതുന്നു. നല്ല രീതിയിൽ ജോലി തുടരുക. പഠനത്തിൽ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥത മൂലം തീർച്ചയായും നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നതാണ്.